ഇന്ന് നമുക്ക് കിൻഡർ ജോയ് ഒന്ന് അൺബോക്സ് ചെയ്താലോ. അപ്പോൾ ഈ സാധനം വാങ്ങിക്കുന്നതിന് ഇതിൻ്റെ ടോയ് നോക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനും ആദ്യം തന്നെ ഇതിൻ്റെ ടോയാണ് നോക്കുന്നത്. ആദ്യം തന്നെ ഗേൾസ് എഡീഷനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു പിങ്ക് കളറിൽ വരുന്ന ഒരു സ്യൂട്ട് കേസ് ആണ്. ഇത് എത്ര നോക്കിയിട്ടും അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നേരം ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നു. അങ്ങനെ കുറേ സമയം ഞാനിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ഇത് ഒന്ന് സെറ്റായി കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഫൈനലി നമുക്കിത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനൊരു പെടൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് സ്റ്റിക്കേഴ്സും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ആ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ കുറച്ച് ചോക്ലേറ്റ് എടുത്ത് കഴിക്കുന്നുണ്ട്. സംഭവം ക്വാണ്ടിറ്റി കുറച്ച് കുറവാണെങ്കിലും ടേസ്റ്റ് അടിപൊളിയാണ്. അടുത്ത് നമ്മൾ ഇതിൻ്റെ ബോയ്സ് എഡീഷൻ ആണ് കേട്ടോ. അതൊന്ന് പൊടിച്ച് നോക്കുന്നുണ്ട്. ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ കുറച്ച് ടൈമേ എടുത്തിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് ഫിറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇത് പറക്കും എന്നുള്ളായിരുന്നു. അങ്ങനെ ഇത് പറക്കുന്നില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഷെല്ല് കളയാൻ നിൽക്കണ്ട. ഇത് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ട് നമ്മുടെ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.